തെക്കേത്തോട് കുളിക്കടവായിരുന്നു. ചുറ്റുവട്ടത്തെ കുട്ടികൾ അതിലേക്ക് കുതിച്ചു ചാടി കമിഴ്ന്നും മലർന്നും നീന്തുന്നത് കാണുമ്പോൾ എൻ്റെ ജനലരികിലിരുന്ന് ഇല്ലാത്ത പാദങ്ങൾക്കിടയിൽ ഞാൻ മീനുകളെ വളർത്തി. തോടിനക്കരെ നിന്നും ഓർമ്മകളുടെ കരിയില കൂട്ടങ്ങളെ തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് ഒരു കാറ്റ് എൻ്റെ പടിക്കൽ തലതല്ലി വീണു. നിമിഷങ്ങൾക്കകം അത് പിടഞ്ഞെഴുന്നേറ്റ് ഒരു കൈതപ്പൂ മണം സമ്മാനിച്ച് തിടുക്കത്തിൽ തിരിച്ചുപോയി. അന്തിയാകുമ്പോൾ എൻ്റെ കാൽവിരലുകൾക്കിടയിലെ മീൻ കുഞ്ഞുങ്ങൾ തോട്ടുകടവത്തേക്കൊരു പോക്കുണ്ട്. കാട്ടുപൊന്തയ്ക്കിടയിൽ ഒളിപ്പിച്ച ഉമ്മകൾ ചുണ്ടിൽ കൊരുത്ത് കൂട്ടത്തിലിളയ മീൻ കയറി വരും. കളഞ്ഞുപോയ കൊലുസും മുറിഞ്ഞുപോയ കഥകളുമായി മറ്റുള്ളവ പിന്നാലെയും. എല്ലാവരും ഉറങ്ങിയെന്നുറപ്പായാൽ ജനാലയ്ക്കരികിൽ നിന്ന് ഇല്ലാത്ത പാദങ്ങളൂന്നി ഞാൻ തോട്ടിലേക്ക് ചാടും. ഞാൻ വളർത്തുന്ന നിലാവിനെ എണ്ണാനേൽപ്പിച്ച് നേരം വെളുക്കുവോളം മുങ്ങാങ്കുഴിയിടും.